സമാരാധ്യരെ, പ്രിയമുള്ളവരെ, 2022 ജനുവരി മാസത്തിൽ രാഷ്ട്രീയ കാമധേനു ഫൗണ്ടേഷൻ എന്ന് പറയുന്ന കൃത്യമായ RSS നിയന്ത്രണത്തിലുള്ള സർക്കാർ ഫണ്ടിങ്ങോടു കൂടിയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സംഘം പശുശാസ്ത്രത്തിൽ ഒരു പരീക്ഷ നടത്താൻ തീരുമാനിച്ചു. ആ പരീക്ഷ എല്ലാ സർവകലാശാലകളും ഏറ്റെടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് UGC സർവകലാശാലകൾക്ക് കത്തെഴുതി. അത് അതിനുവേണ്ടി അപേക്ഷിച്ച ചെറുപ്പക്കാരുടെ എണ്ണം കോടിക്കണക്കിനായിരുന്നു. നിങ്ങൾ എത്ര പേര് ആ ഒരു പരീക്ഷയെക്കുറിച്ച് അറിഞ്ഞിട്ടുണ്ടാവുമെന്ന് എനിക്കറിയില്ല. ഞാൻ പറയുന്നത് സത്യമാണ് കേട്ടോ. നെറ്റിൽ പോയി ഗൂഗിളിൽ പോയിട്ട് സെർച്ച് ചെയ്താൽ കിട്ടും. BJP ഭരിക്കുന്ന സംസ്ഥാന സർക്കാരുകൾ അല്ലെങ്കിൽ BJPയുടെ നിയന്ത്രണത്തിലുള്ള സർവകലാശാലകളിലെ തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് പോലും ദഹിക്കാത്ത രീതിയിലായിരുന്നു അതിൻ്റെ സിലബസ്. അങ്ങനെ ആ പരീക്ഷ നടക്കാതെ പോയി. പരീക്ഷ എഴുതാൻ കഴിയാതിരുന്നവർ ഭാഗ്യവാന്മാർ. അതിൻ്റെ സിലബസിൽ പറഞ്ഞിരുന്നത്, ഒന്ന്, ഇന്ത്യൻ പശുവിൻ്റെ പാലിന് മഞ്ഞ നിറമാണ്, അത് അതിൽ സ്വർണത്തിൻ്റെ അംശമുള്ളത് കൊണ്ടാണ്. രണ്ട്, പരിചയമില്ലാത്ത ഒരാളെ കണ്ടാൽ ഇന്ത്യൻ പശു എഴുന്നേറ്റ് നിൽക്കും, ജേഴ്സി പശുവാണെങ്കിൽ എഴുന്നേറ്റ് നിൽക്കുകയില്ല. മൂന്ന്, ആണവ വികിരണത്തെ തടയാനുള്ള കഴിവ് ചാണകത്തിനുണ്ട്. അതുകൊണ്ട് എവിടെയെങ്കിലും അണുബോംബ് പരീക്ഷണം നടക്കുകയാണെങ്കിൽ നിങ്ങൾ ചാണകം മേത്ത് പുരട്ടിയിട്ടിരുന്നാൽ മതി, നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റും. നാല്, ഭോപ്പാലിൽ അവിടെ വിഷവാതക ദുരന്തം ഉണ്ടായപ്പോൾ ചാണകം മെഴുകിയ വീടുകളിൽ ഒന്നും ആരും ശ്വാസം കെട്ടാതെയോ ബുദ്ധിമുട്ടുണ്ടായിട്ടോ മരിക്കുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. 5, പശുക്കളെ കൊല്ലുന്ന നാട്ടിലാണ് ഭൂകമ്പങ്ങൾ ഉണ്ടാകുന്നത്. 6, പശുവിൻ്റെ പുറത്തുള്ള മുഴയുണ്ടല്ലോ, ഈ മുഴ സൂര്യൻ്റെ ഊർജം നേരിട്ട് വലിച്ചെടുക്കാൻ കഴിവുള്ളതാണ്. വളരെ കൃത്യമായിട്ട് ശാസ്ത്രബോധവും യുക്തിചിന്തയും ഉള്ള മനുഷ്യരായി ജീവിക്കുക എന്ന് പറയുന്നത് ഒരു ഇന്ത്യൻ പൗരൻ്റെ കടമയാണ് എന്ന്, നമ്മളെപ്പോഴും അവകാശങ്ങളെക്കുറിച്ച് മാത്രം സംസാരിക്കുന്ന ആളുകളാണ്, പൗരൻ്റെ കടമയാണ് എന്ന് എഴുതി വച്ചൊരു ഭരണഘടനയുള്ളൊരു രാജ്യത്താണ് സിലബസിൻ്റെ ഭാഗമായിട്ട് ഇത്തരം കാര്യങ്ങൾ പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. മധ്യപ്രദേശിലെ ഭോജി യൂണിവേഴ്സിറ്റിയിൽ രാമചരിത മാനസത്തെ അടിസ്ഥാനപ്പെടുത്തിയിട്ടൊരു ഡിപ്ലോമ കോഴ്സുണ്ട്. ആ ഡിപ്ലോമ കോഴ്സിൻ്റെ സിലബസ് എന്താണെന്ന് അറിയാമോ? ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും രാമചരിത മാനസവുമായി എങ്ങനെ ഇഴുകിച്ചേർന്ന് കിടക്കുന്നു എന്നത് പഠിപ്പിക്കാനായിട്ടൊരു കോഴ്സ് നടക്കുന്നുണ്ട്. അതിനകത്ത് കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെ പുഷ്പക വിമാനത്തിൻ്റെ ശാസ്ത്രീയതയെക്കുറിച്ച് അവിടെ കോഴ്സുണ്ട്. അവിടെ ഗവേഷണം നടക്കുന്നൊരു വിഷയം എന്താണെന്ന് അറിയാമോ നിങ്ങൾക്ക്? പണ്ട് ലങ്ക കത്തിക്കാനായിട്ട് ഹനുമാൻ പോയില്ലോ വാലിൻ്റെ അറ്റത്ത് തീയും കൊണ്ട്. ഹനുമാൻ്റെ വാല് മാത്രം എന്തുകൊണ്ട് കത്തിയില്ല? അവിടുത്തെ ഗവേഷണത്തിൻ്റെ വിഷയമാണ് ഭോജി യൂണിവേഴ്സിറ്റിയുടെ അകത്ത്. മീററ്റിലുള്ള സർവകലാശാലയിൽ അവിടുത്തെ ഫിലോസഫിയുടെ ഡിഗ്രി കോഴ്സിനകത്ത് യോഗി ആദിത്യനാഥിൻ്റെ ഹഠയോഗ ഏവം സാധന, ഹഠയോഗ സ്വരൂപ് ഏകം ഏവം സാധന എന്ന് പറയുന്ന പുസ്തകം ആ സിലബസിനകത്തുണ്ട്. അവിടെ രാംദേവിൻ്റെ യോഗാചാര്യ രഹസ്യം അവിടുത്തെ പുസ്തകത്തിനകത്തുണ്ട്. വളരെ കൃത്യമായിട്ട് വിദ്യാഭ്യാസ മേഖലയും ആരോഗ്യ മേഖലയും ഏറ്റവും കൃത്യമായിട്ട് വർഗീയവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന, ഹൈന്ദവവൽക്കരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു വർത്തമാനകാലത്തിലാണ് നാം ആരോഗ്യത്തെക്കുറിച്ച്, ആരോഗ്യത്തിൻ്റെ രാഷ്ട്രീയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാനിങ്ങനെ ഒത്തുകൂടുന്നത്. 1836 ഇതിനെക്കുറിച്ച് ഈ മതവും ശാസ്ത്രവും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് ഏറ്റവും നന്നായിട്ട് ഒരു കാര്യം അവതരിപ്പിച്ച ആൾ എംഗൽസായിരുന്നു. എംഗൽസിൻ്റെ ഡയലക്റ്റിക്സ് ഓഫ് നേച്ചർ, പ്രകൃതിയുടെ വൈരുദ്ധ്യാത്മകത എന്ന് പറയുന്ന പുസ്തകത്തിനകത്ത് എംഗൽസ് കൃത്യമായിട്ട് പറഞ്ഞു വയ്ക്കുന്നുണ്ട്, നിങ്ങൾക്ക് മതബോധത്തിന് കീഴ്പ്പെട്ട ഒരു സമൂഹത്തിനകത്ത് അല്ലെങ്കിൽ മതം കാര്യങ്ങളെ നിയന്ത്രിക്കുന്ന ഒരു സമൂഹത്തിനകത്ത് നിങ്ങൾക്ക് എങ്ങനെയാണ് ഒരു ശാസ്ത്രചിന്ത അവതരിപ്പിക്കാൻ കഴിയുക? മൂന്ന് വഴികൾ, മൂന്ന് ഉദാഹരണങ്ങളാണ് അദ്ദേഹം പറഞ്ഞത്. ഒന്നുകിൽ നിങ്ങൾക്ക് സോക്രട്ടീസിനെ പോലെ അല്ലെങ്കിൽ ബ്രൂണോയെ പോലെ സത്യം വിളിച്ച് പറയാം, സോക്രട്ടീസിനെ വിഷം കൊടുത്ത് കൊല്ലുകയായിരുന്നു, ബ്രൂണോയെ ചുട്ടുകൊല്ലുകയായിരുന്നു. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ സത്യം പറഞ്ഞിട്ട് പിന്നെ മാപ്പ് പറയാം, ഗലീലിയോ ചെയ്തു എന്നുള്ളതാണ് ഭാരതീയ വൈദ്യശാസ്ത്രത്തിൻ്റെ ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത്. ഇപ്പോൾ ആർഷഭാരത പൈതൃകത്തിൻ്റെ
ഇന്ത്യയുടെ ചരിത്രം എന്ന് പറയുന്നത് മതാത്മകമായിരുന്നു എന്ന് ആദ്യം ഇവിടെ പറഞ്ഞുണ്ടാക്കിയത് ബ്രിട്ടീഷ് സാമ്രാജ്യത്വമായിരുന്നു. അതിനെ ഏറ്റുപാടിയത് സംഘപരിവാരമായിരുന്നു. ഇന്ന് അവർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ആർഷഭാരത പൈതൃകത്തിൻ്റെ ഭാഗമായിട്ട് അവർ വളർത്തിക്കൊണ്ടുവന്നതാണ് ഭാരതീയ വൈദ്യശാസ്ത്രമായ ആയുർവേദമെന്നാണ്. ശുദ്ധകളവാണത്. ഇന്ത്യൻ ജീവിതം ഒരിക്കലും മതാത്മകമായിരുന്നില്ല. നമ്മുടെ ദർശനങ്ങൾ നിങ്ങളെടുത്ത് പരിശോധിക്കൂ. ചാർവാകം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ബൗദ്ധം, ജൈനം എല്ലാം നിരീശ്വരവാദ ദർശനങ്ങളാണ്. വേദങ്ങളെ നിഷേധിക്കുന്ന, ദൈവത്തെ നിഷേധിക്കുന്ന ദർശനങ്ങളാണ്. അവരുടെ, ഈ ഭൗതികവാദികളുടെ, അന്നുണ്ടായിരുന്ന ബൗദ്ധന്മാരുടെ, ജൈനന്മാരുടെ എല്ലാം കോൺട്രിബ്യൂഷനായിരുന്നു ഇതിനകത്തുണ്ടായിരുന്നത്. നിങ്ങൾക്കറിയാൻ വയ്യാത്തൊരു കാര്യമുണ്ട്, BC 6-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ന്യായസൂക്തങ്ങളുടെ വക്താക്കളായിരുന്ന ഗൗതമനും ആപസ്തംഭനും മുതൽ 13-ാം നൂറ്റാണ്ടിൽ മനുസ്മൃതിക്ക് വ്യാഖ്യാനം എഴുതിയ കുല്ലൂകഭട്ടൻ വരെയുള്ളവരുടെ കാലത്ത് ഏറ്റവും കൂടുതൽ നിന്ദിക്കപ്പെട്ടൊരു വിഭാഗമെന്ന് പറയുന്നത് ഇന്ത്യയിലെ ഡോക്ടർമാരായിരുന്നു, സർജന്മാരായിരുന്നു. കൽപ്പണിക്കാരൻ, ആശാരി, കരുവാൻ, ചെരുപ്പുകുത്തി, കള്ളൻ, വേശ്യ, നപുംസകം, ജാതിഭ്രഷ്ടൻ, ചാരൻ, ദേശദ്രോഹി, ചികിത്സകൻ, സർജൻ, ഇവർക്കെല്ലാവർക്കും ഒരേ നിയമമായിരുന്നു. ഏതാണ്ട് ഗോവിന്ദസ്വാമി എന്നൊക്കെ പറയണ പോലെയാണ് ചികിത്സകനെക്കുറിച്ചുള്ള അഭിപ്രായം. ഇത് വളരെ കൃത്യമായിട്ട് മനുസ്മൃതിയിലൊക്കെ ഉണ്ടല്ലോ. മനുസ്മൃതി ബ്രാഹ്മണന് പഠിക്കാൻ പാടില്ലാത്തത് എന്ത്? ഒന്നാമത്തെ സാധനം പറയണത് വൈദ്യമാണ്. വൈദ്യം പഠിച്ചാൽ ബ്രാഹ്മണന് ശൂദ്രനായിട്ട് മാറുമെന്നാണ് പറയണത്. ചികിത്സകന്റെ കയ്യിൽ നിന്ന് എന്തെങ്കിലും ഇങ്ങോട്ട് മേടിച്ചാൽ അത് പൂയമോ ചലമോ പോയാലെ അശുദ്ധമായിട്ട് മാറുമെന്ന്, അങ്ങോട്ട് കൊടുത്താലും അതുപോലെ തന്നെയാകുമെന്ന്. ഇത്രയും നിന്ദ്യമായിട്ട്, ഇത്രയും പരുഷമായിട്ടാണ് ഇവർ കൃത്യമായി വൈദ്യസമൂഹത്തെ കണ്ടിരുന്നത്. കാരണം വളരെ കൃത്യമാണ്. കാരണം പ്രധാനപ്പെട്ട 4 കാരണങ്ങൾ. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ആയുർവേദം കൃത്യമായ ഭൗതികവാദത്തെ മുന്നോട്ട് വെച്ച ഒരു സാധനമാണ്. അന്നത്തെ ഭൗതികവാദമാണ് കേട്ടോ, ഇപ്പോഴത്തെ ഭൗതികവാദമായിട്ട് വ്യത്യാസം ഉണ്ടാവും അതിന്. അന്നത്തെ ഭൗതികവാദം വളരെ കൃത്യമായിട്ട് രോഗമുണ്ടാവുന്നത് എന്തുകൊണ്ട്, രോഗമുണ്ടായാൽ എന്ത് വേണം, 3 ഉത്തരങ്ങളായിരുന്നു അന്ന്. 3 വാദങ്ങളായിരുന്നു ഇന്ത്യയിലുണ്ടായിരുന്നത്. 1, ഈശ്വരവാദമാണ്. എന്തുകൊണ്ട് രോഗമുണ്ടാവുന്നു? അത് ഈശ്വരൻ്റെ കോപം കൊണ്ടുണ്ടാവുന്നു. അപ്പോൾ രോഗം മാറണമെങ്കിൽ എന്ത് വേണം? ഈശ്വരനെ പൂജിക്കണം. 2, യദൃച്ഛാവാദമാണ്. യദൃച്ഛാവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാം ഉണ്ടാകുന്നത് സ്വാഭാവികമായി സംഭവിക്കുന്നതാണ്, അതിൽ നിങ്ങൾക്കൊന്നും ചെയ്യാനില്ല. 3. സ്വഭാവവാദമാണ്. സ്വഭാവവാദം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഉണ്ടാവാനായിട്ടൊരു മെറ്റീരിയൽ ബേസ് ഉണ്ട്, ഒരു മെറ്റീരിയൽ കോസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ ചികിത്സിച്ചാൽ മാത്രമേ അത് മാറുകയുള്ളൂ. ഈ സ്വഭാവവാദത്തെയാണ് വളരെ കൃത്യമായി അന്നത്തെ വൈദ്യശാസ്ത്രം പ്രൊമോട്ട് ചെയ്തത്. 1. 2, ചാതുർവർണ്ണം കൊടികുത്തി വാണിരുന്ന ഒരു കാലത്ത് പോലും ബ്രാഹ്മണന് അർശസ് വരില്ല എന്നോ, അല്ലെങ്കിൽ അർശസ് വന്നാൽ ബ്രാഹ്മണൻ്റെ അർശസ്സിന് വേദന കുറവായിരിക്കുമെന്നോ ആയുർവേദം പറഞ്ഞിട്ടില്ല. കൃത്യമായ സെക്യുലറായ ഒരിടത്ത് പോലും ചികിത്സിക്കേണ്ടാത്ത ആളുകൾ, അല്ലെങ്കിൽ ചികിത്സ ഒഴിവാക്കപ്പെടേണ്ട ആളുകളുടെ കൂട്ടത്തിലൊന്നും ഒരിടത്ത് പോലും ജാതി കയറി വരുന്നില്ല അതിനകത്ത്. ജാതിയെക്കുറിച്ച് വളരെ ചുരുക്കം 1-2 പരാമർശങ്ങൾ, തികച്ചും അപ്രധാനമായ ഘട്ടങ്ങളിൽ മാത്രമുള്ള പരാമർശങ്ങൾ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ചാതുർവർണ്ണീയ വ്യവസ്ഥിതി എന്ന് പറയുന്നത് ഇവരുടെ എല്ലാ മേഖലയിലുമുള്ള, അത് PC റേയൊക്കെ അതിനെക്കുറിച്ച് വളരെ കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇന്ത്യയിൽ ശാസ്ത്രത്തിൻ്റെ കലകളുടെ എല്ലാം വളർച്ചയില്ലാതാക്കിയത് ബൗദ്ധ പാരമ്പര്യത്തിന് ശേഷമുള്ള ഒരു ഇരുളടഞ്ഞ ഇന്ത്യയിലായിരുന്നുവെന്ന് കൃത്യമായിട്ട് PC റേ എഴുതി വയ്ക്കുന്നുണ്ട്. ഇതായിരുന്നു 2-ാമത്തെ കാര്യം എന്ന് പറയുന്നത്. 3, ചാതുർവർണ്ണ്യം എന്ന് പറയുന്നത് തൊഴിലുമായി ബന്ധപ്പെട്ടതാണ്. ഓരോ ജാതിക്കും ഓരോ തൊഴിലുണ്ട്. ആ തൊഴിൽ പുരുഷ സൂക്തത്തിൽ നിന്ന് തുടങ്ങുന്നതാണെന്നാണ് പറഞ്ഞു വെക്കുന്നത്. പക്ഷേ അതിനിപ്പുറത്ത് വരുന്ന ബൃഹദാരണ്യകം അതിനെ നിഷേധിക്കുന്നുണ്ട്. അവിടെ മറ്റൊരു കഥയാണ് പറയുന്നത്. ഞാൻ അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് പോകുന്നില്ല. ഇവിടെ പക്ഷേ എന്താ പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഒരേ ആൾ തന്നെ എല്ലാ പണിയും ചെയ്യണം. മരുന്ന് പറിക്കാൻ പോകേണ്ടത് ആരാ? മരുന്ന് പറിക്കാൻ പോകേണ്ടത് ഡോക്ടറാണ്. ചികിത്സിക്കേണ്ടത് ആരാ? ചികിത്സിക്കേണ്ടത് ഡോക്ടറാണ്. ഡെഡ് ബോഡി ഡിസക്റ്റ് ചെയ്യണം. ഡെഡ് ബോഡി ഡിസക്റ്റ് ചെയ്യേണ്ടത് ആരാ? അത് ഡോക്ടറാണ്. ഇതെല്ലാം ഡെഡ് ബോഡി ഡിസക്ഷൻ എന്ന് പറയുന്നത് ചണ്ടാളൻ്റെ, അല്ലെങ്കിൽ ശവം കീറുന്നത് ചണ്ടാളൻ്റെ തൊഴിലാണ്. മരുന്ന് പറിക്കാൻ പോകേണ്ടത് മറ്റേ വനവാസികളുടെ തൊഴിലാണ്. ചികിത്സിക്കേണ്ടത് ആരാണ്? വളരെ കൃത്യമായിട്ട് മനുസ്മൃതി പറഞ്ഞു വയ്ക്കുന്നു, അമ്പഷ്ടാണാം ചികിത്സിതം. അമ്പഷ്ടൻ എന്ന് പറയുന്ന ഒരു സങ്കരജാതിയാണ്. അതുകൊണ്ടാണോ എന്ന് എനിക്കറിയില്ല, പാലക്കാട് ജില്ലയിലൊക്കെ അമ്പൂട്ടന്മാർ എന്ന് പറയുന്ന ഒരു ജാതിയുണ്ട്. അവർ അമ്പട്ടൻ എന്ന് പറയുന്നതിൻ്റെ വകഭേദമായിട്ട് മാറാമെന്ന് തോന്നുന്നുണ്ട്. മലപ്പുറത്ത് ഒസ്സാന്മാരുണ്ട്.
സന്മാരെന്ന് പറഞ്ഞാൽ അറിയാമല്ലോ, സുന്നത്ത് നടത്തുന്ന ആളില്ല. ഇപ്പോൾ പിന്നെ എല്ലാവരും ഡോക്ടർമാരെ അടുത്താണ് കൊണ്ടുപോവുക. ഈ ഒസാൻമാരിൽ നല്ലൊരു വിഭാഗം, പണ്ട് ചികിത്സകരായിരുന്നു എന്നുകൂടെ ഇതുമായി ചേർത്ത് വായിക്കേണ്ട കാര്യമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഈ പറയുന്ന വിവിധ വർണ്ണങ്ങൾ ചെയ്യേണ്ട പണികൾ ഒരാൾ ചെയ്യുമ്പോൾ അവിടെ ചാതുർവർണ്ണത്തിന് നിലനിൽപ്പില്ലാതായി തീരുന്നു. നാലാമത്തെ അതിലും പ്രധാനപ്പെട്ട കാരണം എന്ന് പറയുന്നത് ശവത്തോടും ശവച്ഛേദ പരീക്ഷണങ്ങളോടുമുള്ള അലർജിയായിരുന്നു. ശവം എന്ന് പറയുന്നത് മനുസ്മൃതിയിൽ അശുദ്ധിയുടെ പര്യായമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. ശവം ഉള്ള ഗ്രാമത്തിൽ ഒരാളും പഠിക്കാൻ പാടില്ല എന്ന നിയമമുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചണ്ടാളം ജീവിക്കുന്ന ഗ്രാമത്തിലും ആരും പഠിക്കാൻ പാടില്ല എന്ന നിയമമുണ്ടായിരുന്നു. ശവത്തമ്മ തൊട്ടാൽ, ഇനി വേണ്ട ശവത്തിനെ തൊട്ടോനെ തൊട്ടാൽ പോലും അശുദ്ധി 15 ദിവസം നീണ്ടു നിൽക്കും എന്നാണ് മനുസ്മൃതിയിൽ പറഞ്ഞിട്ടുള്ളത്. 2500 കൊല്ലം മുമ്പത്തെ അല്ലെങ്കിൽ 2000 കൊല്ലം മുമ്പത്തെ കഥയാണ് കേട്ടോ. ഒരു കഥ നിങ്ങൾ അറിയേണ്ടത്, 1836 ആധുനിക ഇന്ത്യയിൽ ആദ്യത്തെ ഡെഡ് ബോഡി ഡിസെക്ഷൻ നടന്നത് കൽക്കട്ടയിലെ മെഡിക്കൽ സ്കൂളിൽ. അവിടെ മെഡിക്കൽ സ്കൂൾ തുടങ്ങി. ഈ മറ്റേ വൈദ്യശാസ്ത്രത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്ന സാധനം അനാട്ടമിയാണ്. അനാട്ടമി പഠിക്കണമെങ്കിൽ ഡെഡ് ബോഡി ഡിസെക്ട് ചെയ്യണം. ഡെഡ് ബോഡി ഡിസെക്ട് ചെയ്യുന്ന ആൾക്കാർ സംഭവിക്കില്ല, കാരണം വിദ്യ അശുദ്ധമാക്കും. ഡെഡ് ബോഡി ഡിസെക്ട് ചെയ്യാനായിട്ട് ഗവൺമെൻറ് തീരുമാനിക്കും, നാട്ടുകാർ ഹർത്താലും നടത്തും, വീണ്ടും തീരുമാനിക്കും, വീണ്ടും ഹർത്താൽ നടത്തും. അന്നത്തെ വൈസ്രോയി ആയിരുന്ന ഓക്ലാൻഡ് പ്രഭു ഇതൊരു പ്രസ്റ്റീജിയസ് ആയിട്ടുള്ള ഇഷ്യൂ ആയിട്ട് ഏറ്റെടുത്തു. അദ്ദേഹം ഡേവിഡ് ഹാരെ എന്ന് പറയുന്ന ഒരു ഉദ്യോഗസ്ഥനെ അതിനുവേണ്ടി ചുമതലപ്പെടുത്തി. ഈ ഡേവിഡ് ഹാരെ അവിടെ ഉണ്ടായിരുന്ന വളരെ ഉൽപ്പതിഷ്ണുവായിട്ടുള്ള മധുസൂദൻ ഗുപ്ത എന്ന് പറയുന്ന ഒരു ആളുടെ സഹായത്തോട് കൂട്ടിയിട്ട് ആൾക്കാരെയൊക്കെ ഒന്ന് പറഞ്ഞ് സമ്മതിപ്പിച്ചു. സമ്മതിപ്പിച്ചിട്ട് പോലും അന്ന് ഇത് ഡെഡ് ബോഡി ഡിസക്ട് ചെയ്യാനായിട്ട് ആദ്യമായിട്ട് ചെന്ന ഡോക്ടർ ഗുഡേവ് എന്ന് പറയുന്ന മനുഷ്യനെ അസിസ്റ്റ് ചെയ്യാൻ അവിടുത്തെ അനാട്ടമി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ സർജറി ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്നോ ആരും ചെന്നില്ല. എന്നിട്ട് മധുസൂദൻ ഗുപ്ത എന്നിട്ടാണ് ഇയാൾ അസിസ്റ്റ് ചെയ്യണത്. പക്ഷേ ബ്രിട്ടൻ അതൊരു ചരിത്രപരമായ വിജയമായിട്ട് ഏറ്റെടുക്കുകയും വില്യം ഫോർട്ടിൽ നിന്ന് ആകാശത്തേക്ക് നിറയൊഴിച്ചുകൊണ്ട് അത് ആഘോഷിക്കുകയും ചെയ്തു. 1836 ഇതായിരുന്നു അവസ്ഥയെങ്കിൽ 2000 കൊല്ലം മുമ്പത്തെ അവസ്ഥ നമുക്ക് ആലോചിക്കാവുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത്തരം കാരണങ്ങൾ കൊണ്ട് തന്നെ ഈ പറയുന്ന ആയുർവേദം എന്ന് പറയുന്നത് ആർഷഭാരത പൈതൃകത്തിൻ്റെ ഒരു സംഭാവനയും ഇല്ലാതെ വളർന്നൊരു സാധനമാണ്. പക്ഷേ അവിടെ പറ്റിയൊരു അപകടം എന്താണെന്ന് വെച്ചാൽ, നേരത്തെ പറഞ്ഞതുപോലെ, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ മറ്റേ റെനേ ദക്കാർത്തെ ഒരു വിഷയം അവതരിപ്പിച്ചത് എങ്ങനെയാണെന്ന്, അന്നത്തെ സാഹചര്യത്തിൽ ചാതുർവർണ്ണയം കൊടികുത്തി വാണിരുന്ന നാളിലാണ് ഈ പുസ്തകങ്ങൾ പുറത്തിറക്കേണ്ടി വന്നത് എന്നുള്ളതുകൊണ്ട് അതിനകത്ത് പലയിടത്തും ദൈവം കടന്നു വരുന്നുണ്ട്. അത് സത്യത്തിൽ ഒരു തട്ടിപ്പ് പരിപാടിയാണ്. ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഈ അനാട്ടമി ഫിസിയോളജിയെക്കുറിച്ചൊക്കെ പറയുന്ന ഒരു പോർഷൻ, ആ പോർഷൻ തുടങ്ങുന്നത് ഭയങ്കര വേദാന്തം ചർച്ച ചെയ്തുകൊണ്ടാണ് കേട്ടോ. വേദാന്തം ചർച്ച ചെയ്ത് കുറേ കഴിയുമ്പോൾ ഇപ്പുറത്ത് എത്ര എല്ലുണ്ട്, എത്ര മാംസപേശിയുണ്ട് എന്നൊക്കെ ചർച്ച ചെയ്യുന്നു. അതുപോലെ വേദാന്തം ചർച്ച ചെയ്യുന്ന മറ്റൊരു കോണ്ടക്സ്റ്റ് ഉണ്ട്. അവിടെ എന്താ വെച്ചാൽ ചരകസംഹിതയുടെ സൂത്രസ്ഥാനത്തിൽ 25-ാമത്തെ അധ്യായം, രോഗമുണ്ടാവുന്നതെങ്ങനെ, മനുഷ്യനുണ്ടാവുന്നതെങ്ങനെ, വലിയ ചർച്ചയാണ്. കുറേ കഴിയുമ്പോൾ പറയുന്നത് 84 തരം മദ്യങ്ങളെക്കുറിച്ചാണ്. അപ്പോൾ നമ്മൾ വേദാന്തം ചർച്ച ചെയ്തിട്ട് ഒരു പാരഗ്രാഫ് കഴിഞ്ഞാൽ അടുത്ത പാരഗ്രാഫിൽ ബീഫ് ഉലർത്തുന്നത് എങ്ങനെ എന്ന് പറഞ്ഞിട്ട് ഒരു പാരഗ്രാഫ് തന്നാൽ നമുക്കെന്താ മനസ്സിലാവണ്ടേ? ഇത് ബീഫിനെ കുറിച്ച് പറയാനുള്ളതാണ്. ആൾക്കാരെ കണ്ട് പൊടിയിടാനായിട്ടാണ് ഈ സാധനം പറഞ്ഞു വെക്കുന്നത്. ഈശാവാസ്യോപനിഷത്ത് ഗുരു ആദ്യമായിട്ടൊരു ആകെ ഒറ്റ ഉപനിഷത്താണ് മലയാളത്തിലേക്ക് തർജ്ജമ ചെയ്തത്, ഈശാവാസ്യമാണ്. അപ്പുറത്ത് ഘടാഘടിയന്മാരായിട്ടുള്ള സാധനങ്ങൾ വേറെയുണ്ട്, കഠമുണ്ട്, കേനമുണ്ട്, ബൃഹദാർമികമുണ്ട്. എന്തിനാണെന്നറിയോ ഇത്? ആദ്യത്തെ ശ്ലോകത്തിൽ നിന്നുള്ള മറുപടിയുണ്ട്. ഈശൻ ജഗത്തിലെല്ലാം ആവസിക്കുന്നത് കൊണ്ട് നീ ഭുജിക്ക ത്യക്തനായി ആശിക്കരുത് ആരുടെയും ധനം. ആ 4-ാമത്തെ വരി പറയാൻ വേണ്ടിയിട്ടാണ്, വേറൊന്നുമല്ല. അതിൻ്റെ മറ്റേ ശാന്തി മന്ത്രമുണ്ട്, ശാന്തിപാഠം എന്ന് പറയുന്ന സാധനം, ഓം പൂർണ്ണമത പൂർണ്ണമിതം, വലിയ വലിയ വേദാന്ത പറയണത് ഇത് പറയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ രീതിയിലാണ് ഈ പുസ്തകങ്ങൾ എഴുതപ്പെട്ടത്. പക്ഷെ ഇപ്പോൾ അതിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഏറ്റവും അപകടകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ചരകസംഹിതയിൽ തന്നെ കൃത്യമായിട്ട് പറഞ്ഞു വെക്കുന്നുണ്ട് നിങ്ങൾ എങ്ങനെയാണ് ഈ പുസ്തകത്തെ സമീപിക്കേണ്ടത്. ചരകസംഹിതയിൽ വിമാനസ്ഥാനം എന്ന് പറയുന്നൊരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ ഏറ്റവും കൂടുതൽ ആവർത്തിക്കപ്പെടുന്ന വാക്ക് പരീക്ഷ എന്നുള്ളതാണ്, എക്സ്പെരിമെൻ്റ് എന്നുള്ളതാണ്. അതിനുള്ള പ്രാധാന്യത്തെക്കുറിച്ചാണ് പറയുന്നത് വളരെ കൃത്യമായിട്ട്. ഇപ്പം ആ സാധനം ഇല്ല കേട്ടോ. ഇതിനെ നേരിട്ട് ദൈവവിശ്വാസവുമായിട്ട് കോർത്തിണക്കിക്കൊണ്ട്, നിങ്ങൾക്കറിയാമെന്ന് എനിക്കറിഞ്ഞൂടാ, ഈ അമ്പലത്തിൽ നിന്ന് പൂജിച്ച് മരുന്ന് കൊടുക്കുന്ന ആശുപത്രികൾ കേരളത്തിലുണ്ട്. അമ്പലത്തിൽ നിന്ന് പൂജിച്ച് കൊണ്ടുവന്നിട്ട് മരുന്ന് കൊടുക്കുക, പ്രത്യേക മറ്റേ ഗുണമുണ്ടെന്നാണ് പറയുന്നത്. ഈ പറയുന്ന സാധനത്തിനെ അതിനെ കൃത്യമായിട്ട് ടെക്സ്റ്റിൽ പറഞ്ഞു വയ്ക്കുന്നു, നിങ്ങൾ ഇതിനെ എങ്ങനെ കാണണം ഈ പുസ്തകത്തെ.
അതിൽ പറയുന്ന മൂന്ന് ഉദാഹരണങ്ങളാണ്. ഒന്ന് യജ്ഞത്തിന് വേണ്ടിയിട്ടുള്ള കോണ്ടക്സ്റ്റിൽ പറയുന്ന കുറെ കാര്യങ്ങളുണ്ട്, രണ്ട് മോക്ഷവുമായിട്ട് ബന്ധപ്പെട്ട സാധനമുണ്ട്, മൂന്ന് വൈദ്യവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുണ്ട്. ഈ വൈദ്യവുമായിട്ട് ബന്ധപ്പെട്ട കാര്യമെന്ന് പറഞ്ഞു തികഞ്ഞ ഭൗതികവാദമാണ്. ആ ഭൗതികവാദത്തെ നിരസിച്ചുകൊണ്ട്, അതിൻ്റെ സമ്പൂർണ്ണ നിരാസം നടത്തിക്കൊണ്ട് അതിലെ ഈശ്വരാംശത്തെ എടുത്തുയർത്തുക. ഇപ്പോൾ ആയുർവേദം എന്ന് പറയുന്ന ഒരു മതബോധനമാണ് എന്ന രീതിയിൽ വളരെ കൃത്യമായിട്ട് സർക്കാർ സംവിധാനങ്ങൾ തന്നെ അതിനകത്ത് ഇടപെട്ടുകൊണ്ടിരിക്കുകയും അതിനകത്തുള്ള മതത്തിൻ്റെ ചിഹ്നങ്ങളെ എടുത്തു ഉയർത്തിക്കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു സമയമാണ്. കൃത്യമായി ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ കോവിഡിൻ്റെ കാലത്തടക്കം ഇവർ ചെയ്തത് ഈ മതചിഹ്നങ്ങളെ ഉയർത്തിക്കാണിക്കുക എന്നുള്ളതായിരുന്നു. നമ്മളിപ്പോൾ വലിയ വലിയ കുറേ വാക്കുകളാണ്, ജാർഗൺസാണ് കേട്ടോ. നേരത്തെ പറഞ്ഞില്ലേ ആത്മനിർഭര ഭാരതം, ആയുഷ്മാൻ ഭാരതം, അല്ല ആയുഷ്മാൻ ഭവ, വലിയ വലിയ പേരുകളാണ്, ജാർഗൺസാണ്, അല്ലാതെ അതിനകത്ത് ഒരു കഴമ്പുമില്ല. പണ്ട് ഞങ്ങളൊക്കെ കോളേജിൽ പഠിക്കുന്ന കാലത്ത് എൻ്റെ ക്ലാസ്സിലൊരു വേണു ഉണ്ടായിരുന്നു. അപ്പോൾ വേണു കോളേജിലെല്ലാ മത്സരത്തിലും പങ്കെടുക്കും, കഥ എഴുതാനൊക്കെ. കഥ എഴുതാനൊന്നും വേണമെന്ന് അറിയില്ല. അപ്പോൾ വേണു കുറേ വാക്കുകളൊക്കെ പഠിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ വേണു ഒരു കഥയിൽ ഒരു വാചകം ഇങ്ങനെയാണ്, ആ കാറിൽ നിന്ന് അശ്വാരൂഢനായ ഒരാൾ പുറത്തേക്ക് ഇറങ്ങി. അശ്വാരൂഢൻ എന്ന് പറഞ്ഞാൽ കുതിരപ്പുറത്തിരിക്കുന്ന ആളെന്നാണ് അർത്ഥം. അത് വേണുവിന് അറിയില്ല. വേണുവിന് ഈ വാക്കറിയാം, ആ കാറിൽ നിന്ന് അശ്വാരൂഢനായ ഒരാൾ പുറത്തേക്ക് ഇറങ്ങിയത്. അതുപോലെയാണ് കുറേ ജാർഗൺസ്, കുറേ വാക്കുകൾ, അത് മാത്രമായിട്ട് നമ്മുടെ ഭരണകൂടം മാറുന്ന ഒരു കാലത്താണ് നാം ജീവിക്കുന്നത്. അവിടെ കൃത്യമായിട്ടും ആരോഗ്യമെന്ന് പറയുന്നത് ഈ മതവുമായി ബന്ധപ്പെടുത്തിയിട്ട്, ഞാൻ നേരത്തെ പറഞ്ഞതിലേക്ക് തിരിച്ചു പോകുന്നു, പതിനെട്ടാം നൂറ്റാണ്ടിൻ്റെ അവസാനം വരെ ആധുനിക വൈദ്യശാസ്ത്രത്തിനുണ്ടായിരുന്ന ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് അത് മതത്തിൻ്റെ ചട്ടക്കൂടിനകത്ത് കിടന്നിരുന്നു എന്നുള്ളതാണ്. അതിനെ പൊളിച്ചെഴുതിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നുള്ളതായിരുന്നു വൈദ്യശാസ്ത്രത്തിൻ്റെ വിജയം എന്ന് പറയുന്നത്. ആ വിജയത്തെ നിരാകരിച്ചുകൊണ്ട് ഈ വൈദ്യശാസ്ത്രത്തെ, അത് പഠിക്കേണ്ട തലമുറകളെ സഹസ്രാബ്ദങ്ങൾക്ക് പുറകിലേക്ക് പിടിച്ചു വലിച്ചു കൊണ്ടുപോകുന്ന ഒരു ഗൂഢനീതി ഇവിടെ നടപ്പിലാക്കപ്പെടുന്നുണ്ട്. കാര്യങ്ങൾ നാം വിചാരിക്കുന്ന അത്ര സിമ്പിളല്ല എന്ന് നമ്മളൊന്ന് മനസ്സിലാക്കി പോകേണ്ടത് ആവശ്യമുണ്ട് എന്നെനിക്ക് തോന്നുന്നു. വളരെ കൃത്യമായിട്ട് ഇന്ത്യയിൽ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതി എങ്ങനെ വേണം എന്ന് തീരുമാനിക്കുന്നത് നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് എന്ന് പറയുന്നൊരു സാധനമാണ്. 2020 ദേശീയ വിദ്യാഭ്യാസ നയത്തെക്കുറിച്ച്, 2020 നയം എന്ന് പറയുന്ന ഏറ്റവും അവസാനമായിട്ട് വന്ന സാധനം, അതിനെക്കുറിച്ച് അതൊരു സോഫ്റ്റ് വിഷൻ ഡോക്യുമെൻ്റാണെന്നും അത് 21-ാം നൂറ്റാണ്ടിലെ ഇന്ത്യയുടെ മാനിഫെസ്റ്റോ ആണെന്നും നമ്മുടെ നാട്ടിലെ ബ്യൂറോക്രാറ്റുകളും ടെക്നോക്രാറ്റുകളും കൂടെ വിളിച്ചു പറഞ്ഞു. നേരത്തെ ഇവിടെ നിലവിലുണ്ടായിരുന്ന വിദ്യാഭ്യാസ നയം എന്ന് പറയുന്നത്, ഈ വിദ്യാഭ്യാസ നയത്തിനകത്ത് ശിശു വിദ്യാഭ്യാസം, സ്കൂൾ വിദ്യാഭ്യാസം, അധ്യാപക വിദ്യാഭ്യാസം, അനൗപചാരിക വിദ്യാഭ്യാസം, എല്ലാ സാധനവും ഇതിനകത്ത് വരുന്നതാണ് കേട്ടോ. ഈ നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് ഇന്ത്യയുടെ ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്നതായിരുന്നു, ഇന്ത്യയിൽ ജനാധിപത്യത്തെയും സർഗാത്മകതയും ഉൾക്കൊള്ളുന്നതായിരുന്നു. അതെല്ലാം ഇല്ലാതാക്കിക്കൊണ്ട് വളരെ കൃത്യമായിട്ട് ഇന്ത്യനൈസേഷൻ, നാഷണലൈസേഷൻ, സ്പിരിച്വലൈസേഷൻ എന്ന പോളിസിയിലേക്ക് ഈ നാഷണൽ കരിക്കുലം ഫ്രെയിംവർക്ക് ചുരുങ്ങുന്നു. ഇതിന് നേതൃത്വം കൊടുക്കുന്നത് വളരെ കൃത്യമായിട്ട് 1999 മുതൽ 2014 വരെയുള്ള കാലത്ത് ശിക്ഷാ ബച്ചാവോ ആന്തോളൻ, ശിക്ഷ സംസ്കൃതി ഉത്ഥാൻ ന്യാസ്, ഭാരതീയ ശിക്ഷൺ മണ്ഡൽ തുടങ്ങിയ സാധനങ്ങളാണ് ഇതിന് നേതൃത്വം കൊടുക്കുന്നത്. അവരാണ് സിലബസ് ഉണ്ടാക്കുന്നത്. അവർ ആരോഗ്യമേഖലയിലടക്കം ഇടപെട്ടുകൊണ്ടിരിക്കുന്നതിൻ്റെ കാഴ്ചകൾ നമ്മൾ കാണുകയാണ്. നേരത്തെ അതിൻ്റെ മറ്റ് ആംഗിളുകളെക്കുറിച്ച് ഉദ്ഘാടനം ചെയ്ത സഖാവ് സംസാരിച്ചു. നമ്മുടെ നാട്ടിൽ ഈ കോവിഡിൻ്റെ കാലത്ത് ഒട്ടും ശ്രദ്ധിക്കാതെ പോയ ഒരു മേഖല, അതും കൂടെ പറഞ്ഞ് ഞാൻ അവസാനിപ്പിക്കാം, അത് മാനസികാരോഗ്യ മേഖലയാണ്. മിനിയാന്നല്ല, കഴിഞ്ഞ ആഴ്ച കേരളത്തിലെ ഒരു മുനിസിപ്പാലിറ്റിയിൽ അവിടുത്തെ മാനസികാരോഗ്യത്തിൻ്റെ ഒരു പ്രോജക്റ്റ് ഉണ്ടാക്കാനുള്ളൊരു മീറ്റിങ്ങിൽ പോയിരുന്നപ്പോൾ അവിടെ ഈ ഓൺലൈൻ കഴിഞ്ഞ് ഓഫ്ലൈൻ തുടങ്ങിയല്ലോ, അവിടുത്തെ ഹയർ സെക്കൻഡറി സ്കൂളിനകത്ത് നിന്ന് പെൺകുട്ടികളുടെ സ്കൂളാണ് കേട്ടോ, 50 പോലീസ് കേസ്, ഒരാത്മഹത്യ, 200 കുട്ടികളെയാണ് സൈക്യാട്രിസ്റ്റിന് റെഫർ ചെയ്യേണ്ടി വന്നത്. 512 കുട്ടികൾ പഠിക്കുന്നൊരു യു പി സ്കൂളാണ് 173 കുട്ടികൾക്കാണ് സൈക്കോളജിക്കൽ കൗൺസിലിംഗ് വേണ്ടി വന്നത്. അത്തരം ഒരു അവസ്ഥ നമ്മുടെ ഇടയിൽ നിൽക്കുന്നുണ്ട് എന്ന്, നാം ആരോഗ്യപരമായി വളരെ മുന്നിലാണ് എന്ന് പറയുമ്പോഴും എണ്ണി ഞാൻ പറയാം, പാലക്കാട് ജില്ലയിലെ തത്തമംഗലം സ്കൂളിൽ 88% കുട്ടികൾ അനീമിക്കാണ്, അവിടുത്തെ വണ്ടിത്താവളം സ്കൂളിൽ 92% കുട്ടികൾ അനീമിക്കാണ്, വടക്കഞ്ചേരി സ്കൂളിൽ അത് 96%.
അനീമിയ നാഷണൽ ഫാമിലി ഹെൽത്ത് സർവേ റിപ്പോർട്ടിനേക്കാളും മുകളിലുള്ള ശതമാന കണക്ക് നമ്മുടെ ഇടയിലുണ്ട്. അതുകൊണ്ട് ആരോഗ്യം ഒരു രാഷ്ട്രീയ പ്രശ്നമാണ് എന്ന് തിരിച്ചറിയുക എന്നുള്ളതാണ്. ആ രാഷ്ട്രീയ പ്രശ്നത്തെ മതവൽക്കരിച്ചുകൊണ്ട് ആരോഗ്യത്തെ തന്നെ മതവൽക്കരിക്കുന്ന ഒരു സമീപനവുമായിട്ട് മുന്നോട്ട് പോകുന്ന ഒരു ഫാസിസ്റ്റ് ഭരണകൂടത്തിനെതിരായിട്ട്, ഫാസിസവും കമ്പോള മൂലധനവും തമ്മിലുള്ള നഗ്നമായിട്ടുള്ള കൈകോർക്കലാണ് അവിടെ നടക്കുന്നത്. അതുകൊണ്ട് കമ്പോള മൂലധനമാണ് കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്ന് അതിനെതിരായിട്ടുള്ള പോരാട്ടങ്ങളുമായി